വീഡിയോ പ്ലേ ആണോ? ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വിങ്സ് ഓഫ് ലൈഫ്. ഓക്കേ, പറഞ്ഞോളൂ. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വിങ്സ് ഓഫ് ലൈഫ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ കുറച്ച് അതിഥികളെ പരിചയപ്പെടുത്താൻ പോവാണ്. അതായത് നമ്മുടെ ഏവിയറിയിൽ ഒരു 2 പുതിയ അതിഥികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ചില്ലറക്കാരൊന്നും അല്ല, നല്ല ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള ഒരു 2 അതിഥികളാണ് നമ്മുടെ ഏവിയറിയിൽ പുതിയതായിട്ട് എത്തിയിരിക്കുന്നത്. ആരൊക്കെയാണെന്നുള്ളത് ആൾറെഡി നമുക്ക് അതിൻ്റെ പേര് ഇവിടെ ബ്രീഡ് ആവുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോ 2 എണ്ണത്തിനെയും കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് പല സ്ഥലത്തു നിന്നായിട്ട് എടുത്തതാണ്. അവരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോയിൽ 2 പേര് ഇപ്പം മുന്നിൽ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? അതെ, 2 പേരും ഇപ്പോൾ അവിടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒന്ന് സൺകുണിയറും പിന്നെ പൈനാപ്പിൾ കുണിയറും ആണ്. മുകളിലൊക്കെ ഓരോരുത്തർ ഇരിക്കുന്നുണ്ട് കേട്ടോ. തോളിൽ ഒരാളുണ്ട്. അപ്പോൾ എല്ലാവരും അവരുടേതായ വർക്കുകൾ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. ഇനി അതിഥികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആൾക്കാർ 2 പേരെ എടുത്തുകൊണ്ട് പോവാം. പൈനാപ്പിൾ ഇരിക്കുന്നു നോക്കാം. എന്റെ മൈക്ക് കൊത്തിയെടുക്കരുത്. എന്തിനാ പേടിക്കുന്നത്? അപ്പോ നമ്മുടെ പുതിയ അതിഥികൾ ഹൈപ്പർ ആക്റ്റീവ് അതിഥികളാണ്. ചേട്ടൻ വീഡിയോ പ്ലേ ആണോ ജസ്റ്റ് നോക്കിക്കേ. വീഡിയോ പ്ലേ ആണ്. നമ്മുടെ അതിഥികളിലെ ഇതിന്റെ സൗണ്ട് മൈക്കിൽ കൂടെ ഭയങ്കരമായിട്ടായിരിക്കും കേക്ക് നിൽക്കാറ്. എൻ്റെ മൈക്ക് കൊത്തല്ലേ പ്ലീസ്. ഞാൻ മൈക്കിനെ ഒരു ഇപ്പുറത്തോട്ട് വയ്ക്കാം. ഓക്കെ, നമ്മുടെ എൻ്റെ കമ്മലൊന്നും കുത്തി എടുക്കല്ലേ. കണ്ടില്ലേ, ഇവരാണ് നമ്മുടെ 2 പുതിയ അതിഥികൾ എന്ന് പറയുന്നത്. അവൻ യഥാർത്ഥത്തിൽ കുറച്ച് ഈ ഒരു ഏവിയറിയിൽ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടൈം ആണ്. ഇവൾ ആദ്യമേ 1-2 തവണ കയറിയിട്ടുണ്ട്. ഈ കുഞ്ഞു കിളികളെല്ലാം കൂടെ കണ്ടതിൻ്റെ ഇതാണ്. അപ്പോൾ ഇവരാണ് നമ്മുടെ പുതിയ അതിഥികൾ എന്ന് പറയുന്നത്. ഒരാൾ മുകളിൽ പറന്ന് നടപ്പുണ്ട്. ഒരാൾ ആദ്യമായിട്ടാണ് ഏവിയറിയിൽ കയറുന്നത്. അതുകൊണ്ട് അവിടെയും ഇവിടെയൊക്കെ പറന്ന് നോക്കുകയാണ്. ഫുള്ള് നമ്മുടെ കൈയൊന്നും ഇരിക്കുന്നില്ല. ആൾ ഫുള്ള് ഇവിടേക്ക് അങ്ങ് പറന്ന് നടക്കുകയാണ്. കയ്യിൽ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം പോയി. കണ്ടില്ലേ, ഭയങ്കര സന്തോഷമാണ് ഈ ഒരു ഏരിയയിൽ എല്ലാവർക്കും കയറുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അവിടെ ഒരാൾ ഇങ്ങനെ ഇരിപ്പുണ്ട് നോക്കി. അവൻ ആദ്യമായിട്ടാണ് ഏവിയറിയിൽ കയറുന്നത് കേട്ടോ. ഇതാണ് അംബ്രല കോക്കാറ്റോ. കണ്ടില്ലേ, നമ്മളിപ്പം കഴിഞ്ഞ് നമ്മുടെ പണ്ടത്തെ വീഡിയോയിൽ അംബ്രല കോക്കാറ്റോ ഓൾറെഡി കണ്ടിട്ടുള്ളതല്ലേ, എല്ലാവർക്കും കാണിച്ചിട്ടുള്ളതാണ്. നമ്മുടെ കോക്കാറ്റോ കണ്ടിട്ടില്ല. കൊക്കാറ്റോ, അപ്പൊ ആ കൊക്കാറ്റോ നമ്മൾ കണ്ടിട്ടുള്ളത് അന്ന് ട്രൈറ്റൺ കൊക്കാറ്റോ ആണ്. വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇവര് അംബ്രല കൊക്കാറ്റോ ആണ് കേട്ടോ. അതായത് ഇന്തോനേഷ്യൻ സ്വദേശികളാണ് ഇവർ. ഇന്തോനേഷ്യയിലുള്ള ഒരു ആമസോൺ ട്രോപ്പിക്കൽ ആമസോൺ ഫോറസ്റ്റിൽ ഉള്ള ഒരു തരം പക്ഷികളാണ് ഈ അംബ്രല കൊക്കാറ്റോസ് എന്ന് പറയുന്നത്. കൊക്കാറ്റോസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ടൈപ്പ് കൊക്കാറ്റോസ് ഉണ്ട് കേട്ടോ. അതിൽ വളരെയേറെ ഹൈപ്പർ ആക്റ്റീവും ഭംഗിയുള്ളവരാണ് ഈ അംബ്രല കൊക്കാറ്റോ. ഇല്ലെങ്കിൽ വൈറ്റ് കൊക്കാറ്റോ. കണ്ടില്ലേ, സൗണ്ടൊക്കെ നല്ലോണം സംസാരിക്കാൻ പറ്റും കേട്ടോ. ഇത് ഫീമെയിൽ ആണ്. ഈ ഇരിക്കുന്ന ഇവനാണ് മെയിൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആളാണ് കേറിയിട്ടുണ്ട്. ഇതാണ് അടുത്ത ഏവിയർ ഒന്ന് പരിചയപ്പെട്ടേക്ക് ആളെങ്ങ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ആൾക്കാരൊക്കെ പല സൈഡിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു മെയിലും ഇത് ഫീമെയിലും ആണ് കേട്ടോ. ഇവർക്ക് ഏകദേശം ഒരു 1.5-2 വയസ്സോളം വരുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കിത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ടും പിന്നെ ഇണക്കി നല്ല രീതിക്ക് വളർത്താനും എല്ലാത്തിനും കൂടെ വേണ്ടിയിട്ടാണ് ഇവരെ എടുത്തിട്ടുള്ളത്. അവരുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ ഏരിയയിലല്ല, മുകളിൽ നമ്മൾ കുറച്ച് ബേർഡ്സിനെ ഇട്ടിട്ടുണ്ട്. അവിടെയാണ് ഇവരുടെ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇത് ഫീമെയിലും മെയിലും എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്? ഇതിൽ ഫീമെയിലും മെയിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡി എൻ എ എടുത്താണ് ഐഡന്റിഫൈ ചെയ്യുന്നത്. പിന്നെ അത്രയ്ക്ക് പരിചയമുള്ളവരാണെന്നുണ്ടെങ്കിൽ മെയിലിൻ്റെ കണ്ണെന്ന് പറയുന്നത് നമുക്ക് നല്ല കറുത്ത കളറിൽ നമുക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഫീമെയിലിനാണെങ്കിൽ ഈ ഒരു ബ്ലാക്കിൽ തന്നെ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ.
ഇതിനുണ്ടല്ലോ ഇത്. ആ ഈ ഏവക്ക് ഇതിന് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. അത് നമുക്ക് സൂം ചെയ്തൊരു പോർഷൻ കാണിച്ചു. സൂം ചെയ്തൊരു പോർഷൻ നമ്മളെടുത്ത് ഫോട്ടോ ആയിട്ട് കൊടുത്തേക്കുന്നതായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, ഇവ ഇപ്പൊ വളരെ പാവം. നേരത്തെ ഫുള്ള് പറന്ന് ഇങ്ങനെ നടക്കുവാണ്. ഇവരുടെ ഒരു ബ്രീഡിങ്ങിന്റെ ടൈം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു 4 വയസ്സ് 4.5 5 വയസ്സോളം ആകുമ്പോഴത്തേക്ക് ഇവർ പക്ക ബോണ്ടറ്റ് ആയി ബ്രീഡ് ആവാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. വർഷത്തിൽ ഒരു 2 ഇല്ലെങ്കിൽ 3 തവണ ആയിരിക്കും ഇവരുടെ എഗ്ഗിൻ്റെ ടൈം എന്ന് പറയുന്നത്. ആ ഒരു ടൈമിലായിരിക്കും ഇവർ എഗ്ഗ് ചെയ്യുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഇവരെ എടുത്ത് ഹാൻഡ് ഫീഡൊക്കെ ചെയ്ത് ഒരു വിരിഞ്ഞൊരു 20 ഡേയ്സ് കഴിയുമ്പോഴത്തേക്ക് തന്നെ 25 ഡേയ്സ് 30 ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഇവരെ എടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കും നമ്മളോട് നല്ല ഇണക്കവും കാര്യങ്ങളും എല്ലാം ആയിരിക്കും. കണ്ടില്ലേ? ഇവൻ ആൾറെഡി ഈ ഒരു ഏവിയറി കയറിയതിന് ശേഷം ഫുള്ള് ടെററാണ് കേട്ടോ. എവളും അതുപോലെ തന്നെ ഫുള്ള് ഏവിയറിയിൽ വരുമ്പോഴത്തേക്ക്, അല്ലാത്ത പക്ഷം നമ്മൾ ഫുള്ള് സൈലൻ്റ് ആയിരിക്കും. കണ്ടില്ലേ? അപ്പം നമ്മൾ നോർമലി കൊക്കാറ്റോസ്, ട്രൈറ്റൺ കൊക്കാറ്റോയുടെ വീഡിയോ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇത് അംബ്രല്ല കൊക്കാറ്റോ. പിന്നെ വേറെ കുറെ ടൈപ്പില്ലേ, മൊളൂക്കൻ കൊക്കാറ്റോ ഉണ്ട്. പിന്നെ ട്രൈറ്റൻ്റെ തന്നെ 2-3 വെറൈറ്റി. ഗ്രേറ്റർ, ട്രൈറ്റനെ പോലെ തന്നെ ഇരിക്കുന്നതാണ് ഗ്രേറ്റർ, മീഡിയം സൾഫർ. എന്തൊക്കെയോ പറയാൻ നോക്കുന്നു കേട്ടോ. ചെറുതായിട്ടൊക്കെ സംസാരിച്ചൊക്കെ തുടങ്ങി കേട്ടോ അവര്. ഈ യവനാണെങ്കിൽ അമ്മോന്നൊക്കെ വിളിക്കും. അമ്മേനെ കാണുമ്പോഴത്തേക്ക് അമ്മോന്നൊക്കെ വിളിക്കാറൊക്കെ ഉണ്ട്. അമ്മ വിളിച്ചുകൊണ്ട് നിൽക്കും. ഇനി നമുക്ക് അമ്മ വിളിക്കാൻ നോക്കട്ടെ. കണ്ടില്ലേ? അമ്മന്ന് വിളിച്ചു നോക്കേ. അമ്മ ചെവിയിലൊക്കെ നല്ല രീതിക്ക് ബാക്കിൽ സൺകുത്തുന്നുണ്ട്. കുത്തുന്നുണ്ട്. ഞാൻ ഇനി ഇതിന്റെ ഇപ്പൊ ആരാ എന്താ സംഭവിച്ചേ? എവളൊന്ന് ക്രസ്റ്റ് വിരിച്ചതാ. എടി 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 നിനക്ക്. അപ്പോൾ ഇനി ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് ഇവരുടെ ഫുഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവർ പുളിയുള്ള ഫ്രൂട്ട്സ് അങ്ങനെയുള്ളതൊന്നും കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. കാര്യം ഇവർക്ക് അസിഡിറ്റിയുടെ പ്രശ്നവും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സീഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സീഡൊന്നും കൊടുക്കാനായിട്ട് പാടില്ല. സൺസീഡ് അങ്ങനെയുള്ള ചെറിയ മിക്സഡ് സീഡ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇവർ മെയിനായിട്ട് കഴിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ വളരെയേറെ കെയർ വേണ്ട ഒരു സാധനമാണ്. നമ്മളുമായിട്ട് ഒരാളെ ഇണക്കി വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നല്ല രീതിക്ക് ഒരാളായിട്ട് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, പിന്നെ നമ്മൾ കുറച്ച് നാൾ ശ്രദ്ധിക്കാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നീട് വലിയ പാടായിരിക്കും. ഫുൾ ആക്റ്റീവ് മോഡിലാണ്. പിന്നെ ഈ ഏവിയറി ഇവർക്ക് വലിയൊരു പരിചയം എന്ന് പറഞ്ഞാൽ ഇല്ല. ആകെ എവള് 1-2 വട്ടം കയറിയിട്ടുണ്ടെന്നല്ലാതെ അവൻ നമ്മൾ ആദ്യമായിട്ടാണ് ഏവിയറിയിലേക്ക് ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് ഫുള്ളൊരു അതിശയത്തോടെ ഇത് എവിടെയാണെന്നുള്ള ഒരു സംശയത്താൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ബാക്കി നമ്മുടെ കുഞ്ഞു ബേർഡ്സ് എല്ലാം ഇവിടെ ഉണ്ട്. കുഞ്ഞു ബേർഡ്സ് എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. ഇപ്പൊ കണ്ടില്ലേ? സ്പ്രൗട്ട്സ്, അതായത് കടല, പയർ, വൻപയർ, ചെറുപയർ അതെല്ലാം മുളപ്പിച്ചതാണ് ഇവർക്ക് രാവിലെ നമ്മൾ ഫുഡായിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അതെല്ലാം ഉച്ചയ്ക്ക് നമ്മളിപ്പോൾ വെജിറ്റബിൾസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ദിവസം ഫ്രൂട്ട്സ് കൊടുക്കാറില്ല. പിന്നെ മഴയുള്ള സമയങ്ങളിലും അധികം നമ്മൾ ഫ്രൂട്ട്സ് കൊടുക്കാറില്ല. ഈവനിങ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് സൺസീഡോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക. അതൊക്കെയാണ് ഇവരുടെ ഒരു ഫുഡിൻ്റെ രീതി എന്ന് പറയുന്നത്. ഇവരുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു 65 മുതൽ 70 വയസ്സ് വരെ നമ്മൾ നല്ല കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു ആവാസ വ്യവസ്ഥയിൽ ഇവർ ജീവിക്കുന്നത് 65 മുതൽ 70 വർഷം വരെ ജീവിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. നമ്മളിവിടെ നല്ല രീതിക്ക് നമ്മൾ വളർത്തുമ്പോൾ കെയർ ചെയ്തൊക്കെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു 60 വർഷം 65 വർഷം വരെ ജീവിക്കുന്നതായിരിക്കും. എവരെന്താ കണ്ടില്ലേ? നിൽക്കും കേട്ടോ. കണ്ണിൻ്റെത് ഇപ്പൊ നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയെന്ന് എനിക്ക് അറിയത്തില്ല. ക്ലിയർ അനങ്ങുന്നോണ്ട് ഫോക്കസ് കണ്ടില്ലേ? എവന്റെ കണ്ണിൽ ചെറിയൊരു ബ്രൗണിഷ് ഷെയ്ഡുണ്ട്. അതുകൊണ്ട് തന്നെ എവനൊരു ഫീമെയിൽ ആണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. എവന്റെ കണ്ണ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് കറക്റ്റ് അറിയാൻ പറ്റും അവനൊരു മെയിലാണെന്ന്. വാ കേറ്. കണ്ടില്ലേ?
അങ്ങനെ ചെക്കനും ചെക്കി പേരാണ് രണ്ടും. അപ്പം നമ്മളെ പെങ്കൊച്ചാണ് കൂടുതൽ ആക്റ്റീവ്. കണ്ടോ ഇവൻ വലിയൊരു അതായത് പുതിയൊരു സ്ഥലത്തായതുകൊണ്ട് തന്നെ ഇവൻ വലുതായിട്ടൊന്നും ആക്ടിവിറ്റീസ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ഇവ ഇങ്ങനെ ഗ്ലൂമി ആയിട്ട് ഇരിപ്പാണ്. ഇവ ഈ ഒരു ഏവിയറി ആയിട്ടൊക്കെ ഇണങ്ങി വന്നു കഴിഞ്ഞാൽ മാത്രമേ ആശാനൊന്ന് ആക്റ്റീവായിട്ട് വരത്തുള്ളൂ. കണ്ടില്ലേ? കണ്ടില്ലേ? വളരെയേറെ ഇവൻ തലയിലൊക്കെ ഇട്ട് ചൊറിയുന്നുണ്ട് കേട്ടോ നല്ലപോലെ. ഇതാണ് പുതിയ 2 ഇണക്കുരുവികൾ. അപ്പോൾ നമ്മുടെ മുകളിലുള്ള പേരെന്ന് പറയുന്നത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ആൾറെഡി പക്ക ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഒരു 6 വയസ്സായി. നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ട എല്ലാ സെറ്റപ്പും ചെയ്തു കൊടുത്തിട്ടുണ്ട്. മാക്സിമം അവരുടെ ആ ഒരു രീതികളെ കണ്ടിട്ട് ഉടനെ തന്നെ എഗ്ഗ് ചെയ്യുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്തായിട്ട് ഇനി കാണാം. എല്ലാവരും നമ്മൾ കൊക്കിനുണ്ട്. റെഡി കൊക്കി നല്ല ആക്റ്റീവാണ്. നമ്മുടെ പുതിയ 2 അതിഥികൾ പുതിയ ആൾക്കാരെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ പേരൊന്നും ഇട്ടിട്ടില്ല നമ്മള്. പേരൊന്നും ഇട്ടിട്ടില്ല. കാര്യം ഇനി ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏവറിയിലല്ല കേട്ടോ, മെകളിലാണ് നമ്മള് ഇവരുടെ കേജും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരിനി മെകളിലായിരിക്കും. കാര്യം ഇവിടെ നമ്മൾ ഏവിയറിയിൽ ആൾറെഡി കുറച്ച് പരിപാടികളെല്ലാം ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് തന്നെ കാണാം, പണ്ടത്തെ പോലെ കുറച്ച് ബേർഡ്സ് ഒക്കെ ഫിഞ്ചസ് ഒക്കെ കുറച്ച് കുറവായിരുന്നു. കുറച്ചെണ്ണത്തിനെ നമ്മൾ മാറ്റി. അതായത് ഈ ഒരു ഏവിയറിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ചും കൂടി വലിയ ബേർഡ്സിനെ ഇടാനായിട്ടൊരു പ്ലാനിങ് ഉണ്ട്. അതായത് എല്ലാം ടേംഡ് ബേർഡ്സ് വരുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ പുറത്തെല്ലാം കയറി ഇരിക്കുന്ന രീതിക്ക് നമ്മളൊരു പ്ലാൻ ചെയ്തതാണ് കേട്ടോ. കൊനൂർസിന്റെ പല ടൈപ്പ് കൊനൂറുകൾ, ചെറിയ സ്മാൾ കൊനൂറുകൾ, അങ്ങനെയുള്ള ഒരു രീതിക്ക് എല്ലാം നമ്മൾ വേറെ കേജുകളിലേക്ക് മാറ്റി കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അതിൻ്റെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യണം. എന്നാൽ മാത്രമേ നമ്മുടെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. ഇനി ഒന്നരോ പുതിയ അതിഥികളുമായി നമ്മുടെ ഏവിയറിയിലെ പുതിയ ആൾക്കാർ ഇനി ഉടനെ തന്നെ വരുന്നുണ്ട്. നമ്മൾ ആൾറെഡി കുറച്ച് ചിക്സിനെയൊക്കെ ഹാൻഡ് ഫീഡിങ് സ്റ്റേജിലാണ്. അപ്പോൾ അവരുടെ ഒന്ന് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഏവിയറിലോട്ട് ഓപ്പൺ ആക്കി വിടും. അപ്പോൾ പുതിയ അതിഥികളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. ഇനി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ. നമുക്ക് നമ്മുടെ പുതിയ ആളെ കൊണ്ട് പറയിപ്പിക്കാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ സാർ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയൂ സാർ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം സാർ. കൊക്കാറ്റോ സാർ. അപ്പൊ ഇവിടെ വെളിയിൽ നിന്ന് ചിന്നു പറയുകയാണ്. ഇതിനെ കൊണ്ട് അമ്മ എന്ന് വിളിപ്പിച്ചേ. അമ്മ മിണ്ടുന്നില്ല, പേടിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ നമ്മുടെ 2 ഇണക്കുരുവികളാണ്. ആക്ച്വലി അവൻ്റെ പിറത്ത് കണ്ടില്ലേ വേറൊരു കളർ വ്യത്യാസം. ഇതെന്ന് പറഞ്ഞാൽ ഈ മരത്തിലൊക്കെ കടിച്ച് ഇവരുടെ കളറൊന്ന് ഫെയ്ഡായി കറ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പേരയുടെ മരത്തുനിന്ന് പച്ച പേരയുടെ മരത്തുനിന്ന് ആ തൊലിയൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ നിന്ന് കളർ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ ഈ മരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചെറിയ കമ്പ് തടികളൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഫുള്ള് കടിച്ച് നശിപ്പിക്കും കേട്ടോ.
അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അതുകൊണ്ട് ഇവരെ വെക്കുന്ന കൂട്ടിൽ പ്രത്യേകം നമ്മൾ തടി, നല്ല കട്ടിയുള്ള തടി, അതായത് നമ്മൾ ആ തേക്കിൻ്റെയോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പേരയുടെ തടിയോ ഒക്കെ വേണം വയ്ക്കാനായിട്ട്. കണ്ടില്ലേ? അമ്മ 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 അമ്മ